സാക്ഷിയായി ഞാൻ പാർക്കും നീ ഹേ നാഥ എപ്പോഴും വീട്ടിൽ ചേരും. ആമയം മാറി ആനന്ദമേറും നാളെന്നു വന്നിടും. പരദേശിയായി ഞാൻ പാർക്കും നീ ഹേ. പാർത്തലം തന്നിലെ ജീവിതമോ വെറും പാഴ്മരു യാത്രയത്രേ. കഷ്ടതയും സങ്കടവും മാത്രമതിന്ധനം. കഷ്ടതയും സങ്കടവും ധനം. പരദേശിയായി ഞാൻ പാർക്കും നീ ഹേ നാഥ എപ്പോഴും വീട്ടിൽ ചേരും. ആമയം മാറി ആനന്ദമേറും നാളെന്നു വന്നിടും. ജീവിതം തന്നിലെ ക്ലേശങ്ങളാൽ മനം തകർന്നിരിക്കുമ്പോൾ, ജീവിതം തന്നിലെ ക്ലേശങ്ങളാൽ മനം തകർന്നിരിക്കുമ്പോൾ എന്നരികിൽ വന്നു നിത്യം പാലൊഴിച്ചിടു നീ. വന്നു നിത്യം മാലൊഴിച്ചിടു നീ. പരദേശിയായി ഞാൻ പാർക്കും നീ ഹേ നാഥ എപ്പോഴും വീട്ടിൽ ചേരും. ആമയം മാറി ആനന്ദമേറും നാളെന്നു വന്നിടും. ഞങ്ങളും ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 3:12 മുതലുള്ളതായ ചില വാക്യങ്ങൾ നമുക്ക് വായിക്കാം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 3:12 മുതലുള്ളതായ വാക്യങ്ങൾ. നീ ചെന്ന് വടക്കോട്ട് നോക്കി ഈ വചനങ്ങളെ വിളിച്ചു പറക, വിശ്വാസ ത്യാഗിനിയായ ഇസ്രായേലെ മടങ്ങി വരിക എന്ന് യഹോവയുടെ അരുളപ്പാട്. വിശ്വാസ ത്യാഗിനിയായ ഇസ്രായേലെ മടങ്ങി വരിക എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ നിങ്ങളോട് കോപം കാണിക്കുകയില്ല, ഞാൻ കരുണയുള്ളവൻ, എന്നേക്കും കോപം സംഗ്രഹിക്കുകയുമില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. ചേർന്ന് വായിക്കുമ്പോൾ കാണാം, നിന്റെ അകൃത്യം സമ്മതിക്കുക മാത്രം ചെയ്യുക എന്ന് യഹോവയുടെ അരുളപ്പാട്. വിശ്വാസ ത്യാഗികളായ മക്കളെ മടങ്ങി വരുവീൻ എന്ന് യഹോവയുടെ അരുളപ്പാട്. മടങ്ങി വരുവാൻ ദൈവം കൽപ്പിക്കുകയാണ്. തൻ്റെ ജനം തങ്കലേക്ക് മടങ്ങി വരുവാൻ ദൈവം കൽപ്പിക്കുകയാണ്. വിശ്വാസ ത്യാഗിനിയായ ഇസ്രായേലെ മടങ്ങി വരിക. ഞാൻ നിങ്ങളോട് കോപം കാണിക്കുകയില്ല, ഞാൻ കരുണയുള്ളവൻ, എന്നേക്കും കോപം സംഗ്രഹിക്കുകയും ഇല്ല എന്ന് ജീവനുള്ള ദൈവം തൻ്റെ ജനത്തോട് അരുളി ചെയ്യുകയാണ്. നിങ്ങൾ എന്നിൽ നിന്ന് ദൂരെ പോയി, നിങ്ങൾ നെല്ലിൽ നിന്ന് അകന്ന് കഴിഞ്ഞു, എന്നാൽ ഇപ്പോൾ നിങ്ങൾ എങ്കിലേക്ക് മടങ്ങി വരുവീൻ, നിങ്ങളുടെ അകൃത്യം സമ്മതിക്കുക മാത്രം ചെയ്യുക. നിങ്ങളുടെ അകൃത്യം സമ്മതിക്കുക മാത്രം ചെയ്യുക. നിങ്ങളുടെ അകൃത്യം സമ്മതിച്ചുകൊണ്ട് നിങ്ങൾ മടങ്ങി വന്നാൽ ഞാൻ നിങ്ങളോട് കോപം കാണിക്കുകയില്ല,
ഞാൻ കരുണയുള്ളവൻ, എന്നേക്കും കോപം സംഗ്രഹിക്കുകയുമില്ല. ദൈവത്തിൻ്റെ കോപം ക്ഷണനേരത്തേക്കുള്ളത്, അവൻ്റെ പ്രസാദമോ ജീവപര്യന്തമുള്ളത്. ദൈവത്തിൻ്റെ പ്രസാദം ജീവപര്യന്തമുള്ളതാണ്. ക്ഷണനേരത്തേക്ക്, അല്പനേരത്തേക്ക് ദൈവം നമ്മെ ദുഃഖിപ്പിച്ചാലും അവൻ എന്നേക്കും കോപം സംഗ്രഹിക്കുന്നില്ല. നാം വായിക്കുന്നു, ഒന്നു മാത്രം നീ ചെയ്യുക, നീ ഇതിൻ്റെ അകൃത്യം സമ്മതിച്ചുകൊണ്ട് എങ്കിലേക്ക് മടങ്ങി വരിക. നാം ചിന്തിച്ചു വരുന്ന വിഷയം അബ്രഹാമിൻ്റെ ജീവിതത്തിൻ്റെ കാൽച്ചുവടുകളാണ്, അബ്രഹാമിൻ്റെ ജീവിതത്തിൻ്റെ ചുവടുവെപ്പുകളാണ്. വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിന് തെറ്റുപറ്റിയതായിട്ടാണ് ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ നാം കണ്ടത്. 12-ാം അധ്യായത്തിൽ അബ്രഹാം ദൈവത്തിൻ്റെ വചനം കേട്ട് പുറപ്പെട്ടു എങ്കിലും തൽക്കാലത്തേക്ക് ക്ഷാമം വന്നപ്പോൾ അബ്രഹാം ദൈവത്തിൻ്റെ വഴി വിട്ട് ഈജിപ്തിലേക്ക്, മിസ്രയീമിലേക്ക് ഇറങ്ങിപ്പോയി. എന്നാൽ 13-ാം അധ്യായം തുടങ്ങുമ്പോൾ നാം വായിക്കുന്നു, അബ്രഹാം ഈജിപ്തിൽ നിന്ന് തിരികെ പോന്നുവെന്ന്, മടങ്ങിപ്പോന്നുവെന്ന്, ശരിയായ വഴിയിലേക്ക് തിരികെ വന്നു എന്ന്. ഉൽപ്പത്തി 13-ാം അധ്യായം 1-ാം വാക്യം നമുക്ക് വായിക്കാം. ഇങ്ങനെ അബ്രഹാമും ഭാര്യയും അവനുള്ളതൊക്കെയും അവനോടുകൂടെ ലോത്തും മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് തെക്കേ ദേശത്ത് വന്നു. എല്ലാവരും അങ്ങോട്ട് പോയവര് എല്ലാവരും അവിടെ നിന്ന് മടങ്ങിപ്പോന്നു. ഇന്ന് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരു മടങ്ങി വരവിൻ്റെ ദിവസമായി തീരട്ടെ. ദൈവത്തിങ്കിലേക്കുള്ളതായ മടങ്ങി വരവ്, ദൈവത്തിങ്കിലേക്കുള്ളതായ തിരിച്ചു വരവ്, അകൃത്യം സമ്മതിച്ചുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് വരുന്ന ഒരു സുദിനമായി മാറട്ടെ. അബ്രഹാം ദൈവസന്നിധിയിൽ നിന്ന് ദൈവത്തിൻ്റെ ആലോചന പ്രകാരം പോകാതെ വിട്ടുപോയിയെങ്കിലും തൽക്കാലത്തെ ക്ഷാമം കണ്ട് അമ്പരപ്പിലും പരിഭ്രമത്തിലും ഭയപ്പാടിലുമായി ഈജിപ്തിലേക്ക് പോയെങ്കിലും അബ്രഹാം അവിടെ നിന്ന് തിരികെ പോന്നു. അബ്രഹാം തിരികെ പോന്നത് അത് ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ ചുവടുവെപ്പായിരുന്നു. BC 2166 അബ്രഹാം ജനിക്കുന്നത്. എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു ജനിക്കുന്നതിന് 2166 വർഷം മുൻപാണ് അബ്രഹാം ജനിക്കുന്നത്. അബ്രഹാം 75-ാമത്തെ വയസ്സിൽ BC 2091 മെസപ്പൊട്ടോമിയ വിട്ട്, യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദികളുടെ അപ്പുറം വിട്ട് കനാനിലേക്ക് പുറപ്പെടുന്നത്. 75 വയസ്സായപ്പോഴാണ് അബ്രഹാം കനാനിലേക്ക് എത്തിച്ചേരുന്നത്. കനാനിലെത്തിച്ചേർന്നതിന് ശേഷമാണ് അബ്രഹാമിൻ്റെ ഒരു വീഴ്ച സംഭവിക്കുന്നത്. മനുഷ്യ ജീവിതം ഇടയ്ക്കിടയ്ക്ക് വീഴ്ചകൾ സംഭവിക്കുന്നു എന്ന് നമുക്ക് കാണാം. ഇടയ്ക്കിടയ്ക്ക് തെറ്റലുകൾ സംഭവിക്കുന്നു, വീഴ്ചകൾ സംഭവിക്കുന്നു, ജീവിതത്തിൽ വഴിത്തെറ്റ് സംഭവിക്കുന്നു നമുക്ക് കാണാം. അബ്രഹാമിൻ്റെ ജീവിതത്തിൽ മാത്രമല്ല, നാം തിരുവചനം വായിക്കുമ്പോൾ തിരുവചനത്തിലെ കഥാപാത്രങ്ങളായ ദാവീദിൻ്റെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ദാവീദ് തിരികെ വന്നു, യഥാസ്ഥാനപ്പെട്ടു. ശിംശോൻ്റെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കുന്നുണ്ട്, ശിംശോനും തിരികെ വന്നു, യഥാസ്ഥാനപ്പെട്ടു. അതുകൊണ്ടാണ് നാം എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് വിശ്വാസികളുടെ പട്ടിക പറയുമ്പോൾ വിശ്വാസികളുടെ എണ്ണത്തിൽ, വിശ്വാസികളുടെ സമൂഹത്തിൽ ദാവീദിനെയും ശിംശോനെയും എല്ലാം ഉൾപ്പെടുത്തുന്നത്. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൽ ഇബ്താഹ്, ദാവീദ്, ശിംശോൻ എന്നിവരെക്കുറിച്ച് വിവരിപ്പാൻ സമയം പോരാ എന്ന അപ്പോസ്തലൻ പറയുന്നുണ്ട്. വിശ്വാസികളെക്കുറിച്ചുള്ളതായി വിവരണം. അവർ അത്ഭുതങ്ങൾ ചെയ്യുവാൻ ദൈവകരങ്ങൾ ഉപയോഗപ്പെട്ടവരാണ്. വീരോചിതമായ കർമ്മപരിപാടികളിൽ മുഴുകുവാൻ ദൈവം അവരെ നിയോഗിച്ചതാണ്. എന്നാൽ അവരുടെ ജീവിതത്തിൽ ചില സമയങ്ങളിൽ തെറ്റുകൾ സംഭവിച്ചു പോയി, പാകപ്പഴകൾ സംഭവിച്ചു പോയി. ചില സമയങ്ങളിൽ അവരിടയ്ക്ക് വഴിയിൽ നിന്ന് വ്യതിചലിച്ച് തെറ്റായ വഴിയിലൂടെ പോയിപ്പോയി. പക്ഷേ ദൈവം അവരുപേക്ഷിച്ചില്ല. അവൻ്റെ കോപം ക്ഷണനേരത്തേക്കേയുള്ളൂ, അവൻ്റെ പ്രസാദമോ ജീവപര്യന്തമുള്ളത്. ദൈവത്തിന് സ്തോത്രം.
ആ ചുരുങ്ങിയ കാലം അബ്രഹാം ഈജിപ്തിൽ കഴിഞ്ഞത് നഷ്ടമായിരുന്നെന്ന് നാം മുൻപൊരവസരത്തിൽ ചിന്തിച്ചതാണ്. കണക്കുകൂട്ടി നോക്കിയപ്പോൾ ഏതാണ്ട് 9 വിധത്തിലുള്ളതായ നഷ്ടങ്ങൾ അബ്രഹാമിന് സംഭവിച്ചു. തീർത്താൽ തീരാത്ത നഷ്ടം തന്നെയാണ് സംഭവിച്ചത്. പക്ഷേ എങ്കിലും അബ്രഹാം യഥാസ്ഥാനപ്പെട്ടു, അബ്രഹാം തിരികെ പോന്നു. ഞാൻ സന്തോഷത്തോടെ കാണുന്ന ഒരു അധ്യായമാണ് പ്രത്യേകിച്ചും എബ്രായ ലേഖനം 11 അധ്യായം. അതിൽ ഈ അപകടം പറ്റിയ കാലങ്ങൾ അവിടെ കർത്താവ് മിണ്ടുന്നില്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനെക്കുറിച്ച് പറയുന്നില്ല. തെറ്റുപറ്റിയ കാലങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒന്നും പറയുന്നില്ല. ദാവീദിന് തെറ്റുപറ്റി, ദൈവം ആ കാലങ്ങളെക്കുറിച്ച് വിസ്മരിച്ചു കളഞ്ഞിരിക്കുകയാണ്. ശിംശോന് തെറ്റുപറ്റി, ആ കാലങ്ങളെയും ദൈവം മറന്നു കളഞ്ഞിരിക്കുകയാണ്, ദൈവം മറച്ചു കളഞ്ഞിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വളരെ മർമ്മസ്പർശിയായ ഒരു വസ്തുതയുണ്ട്. തെറ്റുകൾ നമുക്ക് വന്നിട്ടുണ്ടാകാം. നാളെ വരെയുള്ള ജീവിതത്തിൽ നമുക്ക് വഴിത്തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകാം. പക്ഷേ നമ്മുടെ ദൈവം കരുണയുള്ളവനാണ്, നമ്മുടെ ദൈവം കൃപയുടെ ദൈവമാണ്, നമ്മുടെ ദൈവം സൗജന്യമായി ക്ഷമിക്കുന്ന ദൈവമാണ്. ക്രൂസിൻ്റെ പാഠം അതാണ്, ക്രൂസിലെ സ്നേഹം അതാണ്, എല്ലാം ക്ഷമിക്കുന്ന സ്നേഹം, എല്ലാം പൊറുക്കുന്ന സ്നേഹം, എല്ലാ അകൃത്യങ്ങളും കണക്കിടാത്തതായ സ്നേഹം, അകൃത്യങ്ങളൊക്കെയും മറന്നു കളയുന്നതായ സ്നേഹം, പാപങ്ങളൊക്കെയും മറച്ചു പിടിക്കുന്നതായ സ്നേഹം, അതാണ് കുരിശിലെ സ്നേഹം. നാം പാപം ചെയ്യുന്നതിന് ഇതൊരു അലവൻസായി എടുക്കരുത്, പാപം ചെയ്യുന്നതിന് ഇതൊരു ആനുകൂല്യമായി എടുക്കരുത്. പക്ഷേ അപ്പോസ്തലനായ യോഹന്നാൻ പറയും, തൻ്റെ 1 ലേഖനത്തിൻ്റെ 2 അധ്യായം തുടങ്ങുമ്പോൾ പറയും, എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ പാപം ചെയ്യാതിരിക്കാൻ ഞാൻ ഇത് നിങ്ങൾക്ക് എഴുതുന്നു. ഒരുത്തൻ പാപം ചെയ്തു പോയി എങ്കിലോ നീതിമാനായ യേശുക്രിസ്തു എന്ന കാര്യസ്ഥൻ നമുക്ക് പിതാവിൻ്റെ അടുക്കലുണ്ട്, അവൻ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകുന്നു. കുഞ്ഞുങ്ങളെ, നിങ്ങൾ പാപം ചെയ്യാതിരിക്കാൻ ഞാൻ ഇത് നിങ്ങൾക്ക് എഴുതുന്നു. ഒരുത്തൻ പാപം ചെയ്തു പോയി എങ്കിലോ നീതിമാനായ യേശുക്രിസ്തു എന്ന കാര്യസ്ഥൻ നമുക്ക് പിതാവിൻ്റെ അടുക്കലുണ്ട്, അവൻ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകുന്നു. ദൈവത്തിന് സ്തോത്രം. എന്ത് സമാധാനം തരുന്ന വാക്കുകളാണത്! അറിയാതെ വീഴ്ചകൾ സംഭവിച്ചു, അറിയാതെ നമുക്ക് ചില പാകപ്പിഴകൾ സംഭവിച്ചു, അറിയാതെ നമ്മുടെ ഹൃദയത്തിൽ ആകുലങ്ങൾ വന്നുപോയി, അറിയാതെ നമ്മുടെ ജീവിതത്തിൽ നിരാശ വന്നുപോയി, നാം നെനച്ചിരിയാതെ നമ്മുടെ ഹൃദയത്തിലൂടെ ചില നീരസങ്ങളോ കയ്പുകളോ വിദ്വേഷങ്ങളോ സംഭവിച്ചു പോയി, ചെല്ലോടുള്ളതായ കയ്പുകൾ, ചെല്ലോടുള്ളതായ വൈരാഗ്യങ്ങൾ, ചെല്ലോടുള്ളതായ പകകൾ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയി, അറിയാതെ ചില അക്ഷമകൾ നമുക്ക് സംഭവിച്ചു, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രവൃത്തിയിലേക്ക് വന്നില്ലെങ്കിൽ പോലും അഴുക്കായ അശുദ്ധമായ ചില വികാരഭേദങ്ങൾ നമ്മുടെ ജീവിതത്തെ സ്വാധീനം ചെയ്തു. എന്നാൽ ഓർക്കൂ, കരുണയുള്ളവനായ കർത്താവ് കൃപയോടെ നമ്മോട് പറയുന്നു, മകനെ നീ മടങ്ങി വരിക, നിന്റെ അകൃത്യം സമ്മതിക്കുക മാത്രം ചെയ്യുക. മകളെ നീ മടങ്ങി വരിക, നിന്റെ അകൃത്യം സമ്മതിക്കുക മാത്രം ചെയ്യുക. സ്നേഹവാനായ ദൈവം ഇന്നും അത് തന്നെയാണ് നമ്മോട് പറയുന്നത്. നമ്മെ വാത്സല്യപൂർവ്വം ക്ഷണിച്ച് അരികത്തിരുത്തിക്കൊണ്ട് അവിടെ നമ്മോട് പറയുകയാണ്, ഇതുവരെയുള്ള ജീവിതത്തിലെ നിന്റെ പാപങ്ങളെല്ലാം ഞാൻ മറച്ചു പിടിക്കാം, എല്ലാം തിരുവിലാവിൽ നിന്നൊഴിയ ചെഞ്ചോരയിൽ അതെല്ലാം കഴിയിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് കാരുണ്യവായ്പോൾ നമ്മുടെ അരികത്ത് വന്ന് കെഞ്ചുന്ന ക്രിസ്തുവിനെ നമ്മുടെ ഉൾക്കണ്ണു തുറന്നത് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ആ സ്നേഹം ഇപ്പോഴൊന്ന് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, നാം നമ്മെ തന്നെ ആ പാദപീഠത്തിങ്കൽ ഇപ്പോൾ അടിയറ വെച്ചു പോകും, നമ്മെ തന്നെ അവൻ്റെ പാദപീഠത്തിങ്കൽ സാഷ്ടാംഗം സമർപ്പിച്ചു പോകും, നാം സാഷ്ടാംഗ പ്രണാമം ചെയ്തു പോകും. അകൃത്യങ്ങളെല്ലാം മറച്ചു തരുന്നതായ ആ സ്നേഹം, പിതാവേ ഇവർ ചെയ്യുന്നത് ഇന്നത് എന്നിവരറിയായികയാൽ ഇവരോ ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നതായ ആ സ്നേഹം, ആ സ്നേഹമാണ് കുരിശിൻ്റെ അത്യുദാത്ത മാതൃക. ആ സ്നേഹത്തിലേക്കാണ് ഓരോ പ്രാവശ്യവും തിരുവചനം കേൾക്കുമ്പോൾ കർത്താവ് നമ്മെ വാത്സല്യത്തോടെ ക്ഷണിച്ച് ചേർക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ദാവീദും ശിംശോനും എല്ലാം മാരകമായ പാപങ്ങളിൽ കുടുങ്ങിയവരാണ്, വളരെ മാരകമായ പാപങ്ങളിലാണ് വീണത്. എന്നാൽ അതിനെക്കുറിച്ചൊന്നും പുതിയ യുഗത്തിലേക്ക് വരുമ്പോൾ ആ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തുന്നില്ല. ഇങ്ങനെയെല്ലാം ജീവിച്ചവരാണെങ്കിലും അത് പുറത്തിരിക്കുകയാണെന്ന് പോലും ദൈവാത്മാവ് പറയുന്നില്ല.
അതിനെക്കുറിച്ചെല്ലാം പരിശുദ്ധാത്മാവ് മറച്ചുകൊണ്ട് അവർ ദൈവസന്നിധിയിൽ വീര്യം പ്രവർത്തിച്ചുവെന്നും അവർ അത്ഭുതങ്ങൾ നടത്തിയെന്നും എല്ലാമാണ് അപ്പോസ്തലൻ അവിടെ രേഖപ്പെടുത്തുന്നത്. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, ദാവീദ്, യിഫ്താഹ്, ഗിദെയോൻ, ബാരാക്ക്, ശിംശോൻ എന്നിവരെക്കുറിച്ച് ശമൂവേൽ മുതലായ പ്രവാചകന്മാരെയും കുറിച്ച് വിവരിപ്പാൻ സമയം പോരാ. എബ്രായ ലേഖനം 11-ാം അധ്യായം 32-ാം വാക്യം മുതൽ ഗിദെയോൻ, ബാരാക്ക്, ശിംശോൻ, യിഫ്താഹ്, ദാവീദ് എന്നിവരെയും ശമൂവേൽ മുതലായ പ്രവാചകന്മാരെയും കുറിച്ച് വിവരിപ്പാൻ സമയം പോരാ. വിശ്വാസത്താൽ അവർ രാജ്യങ്ങളെ അടക്കി, നീതി നടത്തി, വാഗ്ദത്തം പ്രാപിച്ചു, സിംഹങ്ങളുടെ വായ അടച്ചു, തീയുടെ ബലം കെടുത്തു, വാളിൻ്റെ വായ്ക്ക് തെറ്റി, ബലഹീനതയിൽ ശക്തി പ്രാപിച്ചു, യുദ്ധത്തിൽ വീരന്മാരായി തീർന്നു, അന്യന്മാരുടെ സൈന്യങ്ങളെ ഓടിച്ചു, സ്ത്രീകൾക്ക് തങ്ങളുടെ മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിനാൽ തിരികെ കിട്ടി, മറ്റു ചിലർ ഏറ്റവും നല്ലൊരു ഉയർത്തെഴുന്നേൽപ്പ് ലഭിക്കേണ്ടതിന് ഉദ്ധാരണം കൈക്കൊള്ളാതെ ഭേദ്യമേറ്റു. ദൈവത്തിന് സ്തോത്രം, അവരുടെ ജീവിതത്തിൻ്റെ പാകപ്പിഴകൾ പരിശുദ്ധാത്മാവ് ചൂണ്ടിക്കാണിക്കുന്നില്ല. എന്നാൽ നേരെ മറിച്ച് അവർ വിശ്വാസത്താൽ നേടിയെടുത്ത അനുഗ്രഹത്തിൻ്റെ വിവിധ വശങ്ങളാണ് പരിശുദ്ധാത്മാവോടെ നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. അവർ വാഗ്ദത്തം പ്രാപിച്ച് ദൈവത്തിന് വേണ്ടി നിന്നത് കർത്താവ് കാണിച്ചു തരികയാണ്. എൻ്റെ പ്രിയ സ്നേഹിതരെ, നിങ്ങൾ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയും ഏതെല്ലാം തരത്തിലുള്ളതായ പാപങ്ങൾ വന്നെങ്കിലും, എന്തെല്ലാം കോട്ടങ്ങളും വാട്ടങ്ങളും കെടുതികളും സംഭവിച്ചെങ്കിലും, എത്ര ഘോരമായ പാതകങ്ങൾ നിങ്ങൾക്ക് വന്നെങ്കിലും, എല്ലാം ക്ഷമിച്ചും പൊറുത്തും തരുവാൻ ക്രിസ്തു സന്നദ്ധനാണ് എന്ന് ഇന്ന് നിങ്ങളും ദയവായി തിരിച്ചറിയുക. ആ സ്നേഹനിധിയായ ക്രിസ്തുവിൻ്റെ കുരിശടിയിലേക്ക് നിങ്ങളിപ്പോഴൊന്ന് വരിക. ആ കുരിശിൻ ചുവട്ടിലേക്ക് നിങ്ങൾ വരിക. ഒന്ന് മാത്രം, കർത്താവെ, എൻ്റെ അകൃത്യം ഞാൻ സമ്മതിച്ചു കൊണ്ടുവരുന്നു, എൻ്റെ പാപം ഞാൻ ഏറ്റുപറയുവാനിതാ വരുന്നു, മേലിൽ പാപത്തിലേക്ക് ഇല്ലായും തീരുമാനിച്ചുകൊണ്ട് ഞാൻ വരുന്നു, ഇനിയും പഴയ ജീവിതത്തിൻ്റെ അഴുക്ക് ചാലുകളിലേക്ക് ഇല്ലായും തീരുമാനിച്ചുകൊണ്ട് ഞാനിതാ വരുന്നു. ഞാൻ വായിച്ചു റോമർലേഖനം 5-ാം അധ്യായത്തിൽ ആദ്യ ഭാഗത്ത് അപ്പോസ്തലനായ പൗലോസ് എഴുതുകയാണ്, നാം ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ ദൈവം നമ്മെ സ്നേഹിച്ചുവെന്ന്, നാം പാപികളായിരിക്കുമ്പോൾ തന്നെ ദൈവം നമ്മെ സ്നേഹിച്ചുവെന്ന്, നാം അഭക്തരായിരിക്കുമ്പോൾ തന്നെ ദൈവം നമ്മെ സ്നേഹിച്ചുവെന്ന്. റോമർലേഖനം 5-ാം അധ്യായം 6-ാം വാക്യം മുതൽ നമുക്ക് വായിച്ചു കേൾക്കാം. നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു തക്ക സമയത്ത് അഭക്തർക്ക് വേണ്ടി മരിച്ചു. നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു തക്ക സമയത്ത് അഭക്തർക്ക് വേണ്ടി മരിച്ചു. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് അവൻ്റെ പുത്രന്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നു എങ്കിൽ നിരന്ന ശേഷം നാം അവൻ്റെ ജീവനാൽ എത്രയധികമായി രക്ഷിക്കപ്പെടും. എന്റെ ദൈവത്തിന് സ്തോത്രം. അപ്പോസ്തലൻ ധൈര്യം പകരുകയാണ്, അപ്പോസ്തലന്റെ വാക്കുകളിലൂടെ പരിശുദ്ധാത്മാവിനു ധൈര്യം പകരുകയാണ്. ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നാം ദൈവത്തിന് ശത്രുക്കളായി ജീവിച്ചു, ദൈവത്തിനെതിരായി ജീവിച്ചു, ദൈവത്തെ നിഷേധിച്ച് ജീവിച്ചു, ദൈവത്തെ വേദനിപ്പിച്ച് ജീവിച്ചു, ദൈവത്തെ മുറിവേൽപ്പിച്ച് ജീവിച്ചു, ക്രിസ്തുവിനെ ക്രൂശിക്കാൻ നാം തയ്യാറായി. അങ്ങനെ ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് ക്രിസ്തുവിൻ്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നു എങ്കിൽ നിരന്ന ശേഷം നാം അവൻ്റെ ജീവനാൽ എത്ര അധികമായി രക്ഷിക്കപ്പെടും. ദൈവത്തിന് സ്തോത്രം. നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. നാം അഭക്തരായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു അഭക്തർക്ക് വേണ്ടി മരിച്ചു. നാം പാപികളായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. നാം ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ ദൈവം തൻ്റെ പുത്രനെ നമുക്ക് വേണ്ടി ക്രൂശിലർപ്പിപ്പാൻ തിരുമനസ്സായതിനാൽ നമ്മോടുള്ള തൻ്റെ സ്നേഹം പ്രദർശിപ്പിച്ചു. നമ്മെ സ്വീകരിപ്പാൻ ദൈവം തയ്യാറായി. നമ്മോട് നിരപ്പ് പ്രാപിപ്പാൻ ദൈവം തയ്യാറായി. നമ്മെ തൻ്റെ മക്കളായി അണപ്പാൻ ദൈവം തയ്യാറായി. ഇതാണ് ക്രൂശിൻ്റെ വചനം. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാണ്, രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയുമാണ്. ക്രൂശിൻ്റെ വചനം അത് അനേകമനേകം പേർക്ക് ഭോഷത്വമായി തോന്നും. അനേകർക്കിത് മനസ്സിലാവുകയില്ല. അനേകർക്ക് ഇതൊരു ഭോഷത്വമായിട്ടേ തോന്നുകയുള്ളൂ.
എന്നാൽ നമുക്കിത് ദൈവശക്തിയാണ്. ഈ സ്നേഹമാണ് ദൈവത്തിൻ്റെ ശക്തി. പ്രിയപ്പെട്ടവരെ, ഈ സ്നേഹമാണ് നമുക്ക് ദൈവം തരുന്ന ശക്തി. ഈ സ്നേഹം നമുക്ക് കിട്ടുന്നത് കൊണ്ടാണ് നാം നിൽക്കുന്നത്. അതാണ് യോഹന്നൻ 14 കർത്താവ് അവസാനമായി ശിഷ്യന്മാരോട് പറഞ്ഞത്, ഞാൻ ജീവിക്കുന്നത് കൊണ്ട് നിങ്ങളും ജീവിക്കുന്നു. ക്രിസ്തു ജീവിക്കുന്നതുകൊണ്ടാണ് പ്രിയരെ നാം ജീവിക്കുന്നത്. ക്രിസ്തു സ്നേഹമായതുകൊണ്ടാണ് നാം ഇങ്ങനെ സമാധാനമായി കഴിയുന്നത്. ക്രിസ്തു ക്ഷമയായതുകൊണ്ടാണ് നാം ഇതുപോലെ സന്തുഷ്ടരായി കഴിയുന്നത്. എല്ലാം മറക്കുകയും പൊറുക്കുകയും ചെയ്യുന്ന ക്രൂശിലെ സ്നേഹം നമ്മെ തഴുകുന്നതുകൊണ്ടാണ് നാം ഇന്ന് സമാധാനമായ ജീവിതം പുലർത്തുന്നത്. ഓർക്കുക, ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. ഈ നല്ല ക്രിസ്തുവിൻ്റെ അരികിലേക്ക്, നല്ല യേശുവിൻ്റെ അരികിലേക്ക്, ആ ക്രൂശ് ചുവട്ടിലേക്ക് നമുക്കിപ്പോൾ മടങ്ങി വരാം. നിന്റെ അകൃത്യം സമ്മതിക്കുക മാത്രം ചെയ്യുക. അബ്രഹാം എന്ത് ചെയ്തു? ഈജിപ്തിലേക്ക് പോയ കാലം നഷ്ടത്തിൻ്റെ കാലങ്ങളായിരുന്നു. ആ കാലങ്ങൾ പാഴായി പോയ കാലങ്ങൾ തന്നെയായിരുന്നു. പല പല നഷ്ടങ്ങൾ വന്നു. എന്നാൽ അബ്രഹാം അവിടെ നിന്ന് തിരികെ പോന്നു. ദൈവത്തിന് സ്തോത്രം, തിരികെ പോന്നു. നല്ലത് അബ്രഹാമിന് തിരികെ പോരാൻ തോന്നി. ദൈവത്തിൻ്റെ ഉദ്ദേശം നിവർത്തിപ്പാൻ ഇടയായി. ദൈവത്തിന് അബ്രഹാമിനെ കുറിച്ചൊരു പരിപാടി ഉണ്ടായിരുന്നു. മെസപ്പൊട്ടോമിയയിൽ നിന്ന് വിളിച്ചിറക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിപാടി ദൈവം ആരംഭിക്കുകയായിരുന്നു. ദൈവം അബ്രഹാമിന് വെളിപ്പെട്ട്, നീ നിന്റെ ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാൻ ദേശത്തേക്ക് പോക എന്ന് കൽപ്പിക്കുമ്പോൾ ദൈവത്തിന് വ്യക്തമായൊരു കാര്യപരിപാടി ഉണ്ടായിരുന്നു. മകനെ, നിന്നോട് പറയട്ടെ, നിന്നെ പുറപ്പെടുവിച്ചപ്പോൾ, ഒരു സമർപ്പണത്തിലേക്ക് നിന്ന് നടത്തിയപ്പോൾ, തിരുവചനത്തിൻ്റെ തിരുമുൻഭാഗത്തിനെ കൊണ്ടുവന്നപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നിയതമായ ഒരു ലാക്കുണ്ടായിരുന്നു. വളരെ വ്യക്തമായും കൃത്യമായുമുള്ള ഒരു ഉദ്ദേശം നിന്നെക്കുറിച്ച് ഉണ്ടായിരുന്നു. നിന്നിൽ കൂടി അനേകരെ അനുഗ്രഹിക്കാമെന്ന്, നിന്നിൽ കൂടി തലമുറകളെ അനുഗ്രഹിക്കാമെന്ന്, നിന്നിൽ നിന്നുകൊണ്ട് വൻകാര്യങ്ങൾ നിവർത്തിക്കാമെന്ന്, നിന്നിൽ നിന്നുകൊണ്ട് അനേകർക്ക് ആശ്വാസം പകരാമെന്ന്, നിന്നിൽ നിന്നുകൊണ്ട് അനേകരെ വിശ്വാസത്തിൻ്റെ ചുവടുവെപ്പുകളിലൂടെ നയിക്കാമെന്ന്, നിന്നിൽ നിന്നുകൊണ്ട് ചില അത്ഭുതങ്ങൾ ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കാമെന്ന് ദൈവം കണ്ടിരുന്നു. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മുന്നറിവിലും മുൻനിർണയത്തിലും നമ്മെ ഉൾപ്പെടുത്തി. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം കേൾക്കാനിടയായത്. അതുകൊണ്ടാണ് ജീവൻ്റെ വചനത്തിൻ്റെ തിരുമുൻപാകെ വരാൻ നമുക്ക് സാധിച്ചത്. അതുകൊണ്ടാണ് എൻ്റെ കർത്താവേ, ഞാൻ എൻ്റെ ആയുസ് നിനക്ക് തരുന്നു എന്ന് ഒരിക്കൽ സമർപ്പിക്കാൻ നമുക്ക് ഇടയായത്. എൻ്റെ ദൈവമേ, ഞാനിതാ അതിൻ്റെ വചനം കേട്ട് പുറപ്പെടുന്നുവെന്ന് ഒരിക്കൽ നമുക്ക് പറയാനിടയായത് ഈ സ്നേഹം നമ്മെ ആകർഷിച്ചതുകൊണ്ടാണ്. ഈ കുരിശിലെ നിസ്തുല വാത്സല്യം നമ്മെ തഴുകുകയും നമ്മെ സ്വാധീനം ചെയ്യുകയും ചെയ്തത് കൊണ്ടാണ് ഒന്നിറങ്ങി പുറപ്പെടാൻ നമുക്ക് തോന്നിയത്. ഒരു സത്യമാനസാധനം നമുക്ക് കിട്ടിയത് ചരിത്രത്തിലൊരു മഹാത്ഭുതമാണ്. അനേകർക്ക് ഈ മാനസാധനം കിട്ടിയില്ല. അനേകർക്ക് ഈ സമാധാനം കിട്ടിയില്ല. അനേകർക്ക് യേശുവിനെ പരിചയപ്പെടാൻ കഴിഞ്ഞില്ല. അനേകർക്ക് ജീവിക്കുന്ന ക്രിസ്തുവിൻ്റെ അരികിലേക്ക് വന്നെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ നമുക്കോ അതിന് ഭാഗ്യം കർത്താവ് തന്നു. അതിനുള്ള സൗഭാഗ്യമാണ് കർത്താവ് തന്നത്. ആ ജീവൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സൗഖ്യദായകമായ, സമാധാനദായകമായ, ശാന്തിദായകമായ സന്ദേശത്തിന് തിരുമുൻപാകെ വരുവാൻ നമുക്ക് സാധിച്ചു. ദൈവത്തിൻ്റെ കരുണയും കൃപയുമാണ് നമ്മെ ആകർഷിച്ചത്, നമ്മെ സ്വാധീനം ചെയ്യുകയായിരുന്നു. ആകർഷിച്ചടുപ്പിച്ചു, ആകർഷിച്ച് വശീകരിച്ചു. ആ സ്നേഹം നമ്മെ വശീകരിച്ചു. ദൈവത്തിന് സ്തോത്രം. ആ സ്നേഹം നമ്മെ ഇപ്പോൾ വീണ്ടും വശീകരിക്കുകയാണ്. മകനെ, നീ തൽക്കാലം മാറിപ്പോയെങ്കിലും മടങ്ങി വരിക. യഹൂദാപുത്രിയെ മടങ്ങി വരിക. ഇസ്രായേലെ മടങ്ങി വരിക. എൻ്റെ ജനമേ മടങ്ങി വരിക. എൻ്റെ ജനമേ നിങ്ങൾ മടങ്ങി വരിക. നിന്റെ അകൃത്യം സമ്മതിക്ക് മാത്രം ചെയ്യുക. ഞാൻ എന്നേക്കും കോപം സംഗ്രഹിക്കുകയില്ല. ഞാൻ വീണ്ടും കരുണ കാണിക്കും. ഹല്ലേലൂയ. വീണ്ടും കരുണ കാണിക്കാമെന്നാണ് പറയുന്നത്. കരുണ കാണിക്കുന്ന ദൈവം, സ്നേഹത്തിൻ്റെ നിറകുടം ചൂടിയ ദൈവം, അത്ഭുതകരമായ കരുണയുടെ വാത്സല്യ വായ്പുമായി വന്ന് നിങ്ങളെ ക്ഷണിക്കുന്ന ഈ മനോഹര സമയം നിങ്ങൾ നിങ്ങളെ തന്നെ താഴ്ത്തുകയും അവൻ്റെ കരങ്ങളിലേക്ക് നിങ്ങളെ ഏൽപ്പിപ്പീൻ. ആണിപ്പാടുള്ള കരങ്ങളിലേക്ക് നിങ്ങൾ നിങ്ങളെ വിട്ടുകൊടുക്കുകയും. കർത്താവേ, വന്നത് വന്നു, ഇനിയില്ല നാഥ, തീരുമാനം പറയുകയും. അവിശ്വാസം വന്നുപോയി എൻ്റെ കർത്താവേ, അവിശ്വസ്തത വന്നുപോയി എൻ്റെ ദൈവമേ, അസത്യം വന്നുപോയി എൻ്റെ നാഥ, അവിവേകം വന്നുപോയി എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, അശുദ്ധി സംഭവിച്ചു പോയി കർത്താവേ, തെറ്റുകളേറെ സംഭവിച്ചു പോയി, പാദങ്ങൾ അനേകങ്ങൾ അനേകങ്ങൾ എനിക്ക് ഏറെക്കാലം വന്നുപോയി. ഇതാ ഞാൻ മടങ്ങി വരുന്നു.
മടങ്ങി വരുവീൻ ദൈവജനമേ, മടങ്ങി വരുവീൻ ദൈവജനമേ, തിരികെ വരുവീൻ ദൈവജനമേ. അബ്രഹാം മടങ്ങി വന്നു, അബ്രഹാം യഥാസ്ഥാനപ്പെട്ടു, ദൈവത്തിന്റെ വഴിയിലേക്ക് തിരികെ വന്നു. വരിക ദൈവജനമേ, വരിക, യേശുവിനെ കൈക്കൊള്ളുക, അവനോട് വാക്ക് പറയുക, യേശുവേ ഞാനിതാ വരുന്നു എന്നോട് കരുണ തോന്നണമേ, യേശുവേ ഞാനിതാ വരുന്നു എന്നോട് കരുണ തോന്നണമേ, എന്റെ യേശുവേ ഞാനിതാ വരുന്നു എന്നെ സ്വീകരിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് സമർപ്പിക്കാം. കരുണയുള്ള കർത്താവേ, ഈ നല്ല സന്ദർഭത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, അവിടെ നിങ്ങളുടെ കൂടെ ഉള്ളതിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, അവിടുത്തെ സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും ശബ്ദം ഞങ്ങളെ വശീകരിക്കുന്നതിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. എല്ലാവരെയും തഴുകണമേ, എല്ലാവരുടെയും കണ്ണുനീര് തുടയ്ക്കണമേ, എല്ലാവരെയും ആശ്വസിപ്പിക്കണമേ, എല്ലാവരുടെ മേലും തൃക്കരം വെക്കണമേ, തിരുനാമം മഹത്വപ്പെടുത്തണമേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. പ്രൊഫസർ എം വൈ യോഹന്നാൻ പവർ വിഷൻ ടി വിയിൽ പ്രസംഗിക്കുന്നു എല്ലാ ദിവസവും രാവിലെ 5:30, ഉച്ചയ്ക്ക് 1:30, രാത്രി 8:30. ഈ ആശ്വാസ സന്ദേശം നിങ്ങൾ ശ്രദ്ധിച്ചുവല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ വിഷയങ്ങളും ഞങ്ങളെ എഴുതി അറിയിക്കുമല്ലോ. ഞങ്ങളുടെ വിലാസം പ്രൊഫസർ എം വൈ യോഹന്നാൻ, പോസ്റ്റ് ബോക്സ് നമ്പർ 17, കോലഞ്ചേരി 6823111, ഫോൺ 9142303096.